بسم الله الرحمن الرحيم. السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد، مؤمنين അള്ളാഹു നമ്മെ അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തിട്ട് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങൾ അള്ളാഹുവിൻ്റെ പുരുത്തത്തിലായി ചെലവ് ചെയ്യാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. പരകോടി സൃഷ്ടികൾക്ക് നരകമോചനം കൊടുക്കുമ്പോൾ അള്ളാഹു ആ ലിസ്റ്റിൽ നമ്മെയും കുടുംബത്തെയും തമ്മിൽ നിന്നും മരിച്ച മൂമിനിയങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി സ്വർഗ അവകാശികളിൽ ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ റമദാൻ വന്നു കഴിഞ്ഞാൽ ധാരാളം സൽക്രമങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ചെയ്യാവുന്ന ധാരാളം സൽക്രമങ്ങളെ നമ്മുടെ മുൻഗാമികൾ നമ്മെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ളതായ ഏടുകളിലും മൗലൂദ് കിതാബുകളിലും ഒക്കെ കാണുന്ന റമദാനിന്റെ വിറുത് എന്ന് പറഞ്ഞ് 30 ദിവസവും 30 തരത്തിലുള്ള ദുആകൾ കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ വിറുത് നമ്മുടെ മുന്നിൽ വെക്കുന്ന വലിയ ഒരു സന്ദേശമാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഇന്ന് പരിശുദ്ധ റമദാനിന്റെ 6-ാമത്തെ ദിവസം വെള്ളിയാഴ്ച, അൽഹംദുലില്ലാഹ്. ഇന്നത്തെ ആ വിറുത് നമ്മുടെ മുന്നിൽ തരുന്ന ഒരു വലിയ സന്ദേശമുണ്ട്. അതിലേക്കാണ് ഇന്നത്തെ ഹ്രസ്വമായ നമ്മുടെ ചർച്ച കടന്നു പോകുന്നത്. സർവശക്തനായ അള്ളാഹു നമ്മുടെ അറിവിലും നമ്മുടെ അമലിലും അവന്റെ പൊരുത്തം തരട്ടെ എന്ന് ഒരിക്കൽ കൂടി ദുആ ചെയ്യുകയാണ്. എന്താണ് ഇന്നത്തെ ദുആ? ഇന്നത്തെ വിറുത് എന്താണ്? അല്ലാഹുമ്മ ലാ തഖ്ദുൽനി ഫീഹി ലിതഅറുദി മഅസിയതിക വലാ തദ്രിബ്നി ബിസിയാതി നിഖ്മതിക വസഹ്സിഹ്നി ഫീഹി മിൻ മുജിബാതി സഖതിക ബിമന്നിക വഅയാദിക യാ മുൻതഹ റഗ്ബതി റാഗിബീൻ. ഇതൊരു ദുആയാണ്, ഇതൊരു വിറുദാണ്. ഇന്നത്തെ ദിവസം ചൊല്ലൽ മഹാന്മാരായ പൂർവികർ നമ്മുടെ മുന്നിൽ വലിയ പുണ്യമുണ്ട് എന്ന അർത്ഥത്തിൽ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു മഹത്തായ വചനമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിന്റെ അർത്ഥം, അല്ലാഹുമ്മ ലാ തഖ്ദുൽനി ഫീഹി ലി തഅറുദി മഅസിയതിക, പടച്ച റബ്ബേ, നിന്നോട് എതിര് കാണിക്കുന്ന രംഗങ്ങളിലേക്ക് എന്നെ നീയായി പ്രവേശിപ്പിച്ച് എന്നെ നിസ്സാരപ്പെടുത്തല്ലേ. അല്ല, അള്ളാഹുവിനോട് എതിര് കാണിക്കുക എന്നത് യഥാർത്ഥത്തിൽ നമ്മൾ നിസ്സാരരാവലാണ്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. വലാ തദ്രിബ്നി ബിസിയാതി നിഖ്മതിക, റഹ്മാനെ, നിന്റെ ശിക്ഷ കൊണ്ട്, നിന്റെ ശിക്ഷയുടെ ചാട്ടവാറുകൊണ്ട് എന്നെ നീ അടിക്കല്ലേ. വസഹ്സിഹ്നി ഫീഹി മിൻ മുജിബാതി സഖതിക, നിന്റെ കോപത്തിൽ നിന്നും എന്നെ നീ അകറ്റി നിർത്തണേ. അല്ല, ബിമന്നിക, നിന്റെ ഔദാര്യത്തെ മുൻനിർത്തി ചോദിക്ക. വ അയാദിക, നിന്റെ സഹായങ്ങളെ മുൻനിർത്തി ചോദിക്ക. യാ മുൻതഹ റഗ്ബതി റാഗിബീൻ, പ്രതീക്ഷയും ആഗ്രഹങ്ങളുമെല്ലാം എവിടെ കൊണ്ടുവന്ന് ഇറക്കി വെക്കാൻ പറ്റുന്നുവോ ആ ഇടമാണ് നീ. അങ്ങനെയുള്ള നിന്നോടാ ചോദിക്കുന്നത്. ഇതാണ് ഈ ദുആ, ഈ വിറുദ്. ഇത് നമ്മുടെ മുന്നിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം, റബ്ബ് നിസ്സാരപ്പെടുത്തുന്ന ആളുകളിലേക്ക് പെടാൻ പോകരുത് എന്നുള്ളതാണ്. അള്ളാഹു നിസ്സാരമാക്കി കളയും ചില ആളുകളെ. അതാണ് ആ പ്രാർത്ഥനയുടെ ആദ്യം തന്നെ പറഞ്ഞത്, അല്ലാഹുമ്മ ലാ തഖ്ദുൽനി ഫീഹി ലിതഅറുദി മഅസിയതിക, നിനക്ക് എതിര് കാണിക്കലിലേക്ക് ഞാൻ എത്തിപ്പെടുക വഴി എന്നെ നീ നിസ്സാരനാക്കി കളയല്ലേ. അല്ലാ, പടച്ചവും കാക്കട്ടെ. അള്ളാഹു നിസ്സാരമാക്കുന്നവരിൽ പെടുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ കുറ്റങ്ങളും തെറ്റുകളും ചെയ്യുക, അതിനായി നമ്മൾ അങ്ങോട്ട് ഇറങ്ങാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. തിന്മയെ അവഗണിക്കാനുള്ള ഒരു കഴിവ് നമുക്കുണ്ടാവണം. അതൊരു കഴിവ് തന്നെയാ, അത് സ്വയം ആർജിച്ചെടുക്കേണ്ട ഒരു കഴിവാണ്. ആ കഴിവിന് വേണ്ടി റബ്ബിനോട് നമുക്ക് പ്രാർത്ഥിക്കാമെന്നുള്ളതാണ്. ആ കഴിവ് കിട്ടിയാൽ അള്ളാഹു വലിയൊരു ഔദാര്യ മനുഷ്യന് ചെയ്യുന്നത്, തിന്മയെ അവഗണിക്കാൻ കഴിയുന്ന ഒരു കഴിവ്. മഹാനായ ഷഹീദ മില്ലത്ത് ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം വായിക്കുന്നിടത്ത് നമുക്ക് കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹത്തരമായ ഒരു സ്വഭാവം. അദ്ദേഹത്തിന് പരസ്ത്രീ ബന്ധത്തോട് യഥാർത്ഥമായ ഒരു പുച്ഛവും സ്ത്രൈണ താല്പര്യത്തിൽ അദ്ദേഹം തന്റെ ഭാര്യക്കപ്പുറത്തേക്ക് മറ്റൊരു അനുരാഗത്തിന്റെ രംഗത്തും അറിയപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു വലിയ വിജയം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുസ്സിനെ മുഴുവനും ഉപയോഗപ്പെടുത്താൻ കഴിയുക എന്ന ആ ഒരു യാഥാർത്ഥ്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ആ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാകുന്നത്.
അപ്പോ നമ്മുടെ ജീവിതത്തിലും നിസ്സാരപ്പെട്ടു പോകുന്ന അവസ്ഥ, നമ്മൾ തെറ്റുകാരാവുമ്പോഴാണ്, അള്ളാഹിന്റെ മുന്നിലെ തെറ്റുകാരാവുമ്പോ നമ്മൾ നിസ്സാരരാവാണ്, നമ്മുടെ ഇസ്സത്ത് പോവാണ്. ആ ഇസ്സത്ത് പോവാതെ നമ്മുടെ ജീവിതത്തിൽ തിന്മയെ അവഗണിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ആ കാര്യം ചെയ്യൂല എന്ന് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കഴിവ്. ഇന്നത്തെ ദിവസത്തിന്റെ ദുആ വിറുദ് നമ്മുടെ മുന്നിൽ തരുന്ന സന്ദേശം അതാണ്. അല്ലെങ്കിലും അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇംറാനിന്റെ ആയത്ത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. ഖുലില്ലാഹുമ്മ മാലികൽ മുൽക്കി തുഅ്തിൽ മുൽക മാ തശാഉ വതൗസിഉൽ മുൽക മിമ്മാ തശാ വതുഇസ്സു മാ തശാഉ വതുദില്ലു മാ തശാ ബിയദികൽ ഖൈർ. ഈ ദുആ എന്താ പറഞ്ഞത്? സൂറത്തു ആലി ഇംറാനിന്റെ 26-ാമത്തെ ആയത്താ. ഇതൊരു പ്രാർത്ഥനയാ. അള്ളാഹു ഇസ്സത്ത് കൊടുത്താൽ ആ ഇസ്സത്ത് കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ഇനി ഇസ്സത്ത് വരാനില്ല. ആ ഇസ്സത്തിലുള്ള ആളെ നിസ്സാരപ്പെടുത്താനും പറ്റൂല. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ആ ഇസ്സത്ത് കൊടുക്ക. അള്ളാഹു ആ ഇസ്സത്ത് നമുക്ക് തരട്ടെ. നിസ്സാരപ്പെടുത്തി അങ്ങാം കളഞ്ഞാൽ തുതില്ലുമൻ തശ, അള്ളാഹു ഉദ്ദേശിച്ചവരവൻ നിസ്സാരപ്പെടുത്തി കളയും. ആ നിസ്സാരപ്പെടുത്തൽ എങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിസ്സാരപ്പെട്ടു പോവും. നമ്മൾ പാപം ചെയ്യുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മൾ നിസ്സാരരായി. സ്വഹാബികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞ ആ അധ്യാപനം തന്നെ, അവർക്ക് ഈ നന്മകളിലേക്ക് പാകപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അവരുടെ മാനസികാവസ്ഥ എങ്ങനെയാ? പ്രയത്നത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും റബ്ബിനോട് എതിര് ചെയ്യില്ല എന്ന ആ ഒരു പക്വതയെ, തിന്മയെ അവഗണിക്കാനുള്ള കഴിവിനെ ഉണ്ടാക്കിയെടുത്തവരാ സ്വഹാബികൾ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. സാന്ദർഭികമായി അത് സംബന്ധമായി ഖുർആൻ ഉദ്ധരിക്കുന്ന ആയത്ത് സൂറത്തുൽ ഹുജറാത്തിന്റെ 7-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅലമു അന്ന ഫീകും റസൂലല്ലാഹ് لو يطيعكم في كثير من الامر لعنتم ولكن الله حبب اليكم الايمان وزينه في قلوبكم وكره اليكم الكفر والفسوق والعصيان اولئك هم الراشدون. ഈ ആയത്തിൽ പറയുന്ന പദഘടനയിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദുആയും ഹദീസിന്റെ കിതാബുകളിൽ കാണാം. ഏതായാലും രണ്ടും ഒരു അർത്ഥമാണ് വിഭാവനം ചെയ്യുന്നത്. ആയത്തിലേക്ക് വരാം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മുഅ്മിനീങ്ങളായ സ്വഹാബികൾക്ക് ഹബ്ബബ ഇലൈക്കുമുൽ ഈമാൻ, ഈമാൻ കാര്യങ്ങൾ, ഈമാൻ ഉണ്ടാവുന്ന കാര്യങ്ങളോട് താല്പര്യം കൊടുത്തു. അല്ലാഹു കൊടുക്കാണിത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് അവർ സ്വയം പരിശീലിച്ച് എത്തിയവരാ. അള്ളാഹു അവർക്ക് കൊടുത്തു ഈമാൻ വർദ്ധിക്കുന്ന കാര്യങ്ങൾ, അതിനോടൊരു ഇഷ്ടം. മാത്രവുമല്ല, വസയ്യനഹു, ആ ഈമാൻ കൊണ്ട് അള്ളാഹു അലങ്കരിച്ചു അവരുടെ ഹൃദയങ്ങളെ. വകറഹ ഇലൈക്കുമുൽ കുഫറ വൻ നിഫാഖ വൽ ഫുസൂഖ വകറഹ ഇലൈക്കുമുൽ കുഫറ വൽ ഫുസൂഖ വൽ ഉസ്യാൻ. റബ്ബിനോട് എതിര് കാണിക്കുന്ന കാര്യം, തെമ്മാടിത്തരങ്ങൾ, കുഫറ് പോലെയുള്ളതില് മനസ്സിന് ഒരു വെറുപ്പ് ഉണ്ട് എന്ന അവസ്ഥ, തിന്മയെ അവഗണിക്കാനുള്ള ആ ഒരു തന്റേടം സ്വഹാബികളിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നത്തെ പ്രാർത്ഥന നമ്മുടെ മുന്നിൽ തരുന്ന ഏറ്റവും വലിയ സന്ദേശം, റബ്ബ് നിസ്സാരപ്പെടുത്തുന്നവരായി നമ്മൾ മാറരുത്. അതായത് നമ്മൾ തിന്മയുടെ ഉപാസകരാവരുത്. അല്ലാഹുമ്മ ലാ തഖ്ദുൽനി ഫീഹി ലിതഅറുദി മഅസിയതിക എന്നത് ദുആണ്. അല്ലാഹുവേ, നിനക്ക് എതിര് കാണിക്കുക വഴി നീ നിസ്സാരപ്പെടുത്തുന്ന അവസ്ഥയിൽ എന്നെ ആക്കല്ലേ അല്ലാഹ്. അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. നമ്മൾ തിന്മ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് കറുത്ത അടയാളം വരുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കറുത്ത അടയാള ഹൃദയത്തിലേക്ക് വരാം. നമുക്ക് ഈ റമദാൻ വന്നിട്ടൊന്ന് നന്നാവാൻ കിട്ടിയ അവസരം, നന്നാവണമെങ്കിൽ, നന്മ ചെയ്യണമെങ്കിൽ നമുക്കൊരു ആഗ്രഹം വേണം. ഒരാഗ്രഹം നമുക്കുണ്ടാവണം. നമ്മൾ ആഗ്രഹിക്കൽ ആദ്യത്തെ പണി. നമുക്ക് നന്നാവാൻ നമ്മൾ സ്വയം ഒന്ന് ആഗ്രഹിക്കണം. അല്ലാഹു ലത്തീഫും ബിഇബാദിഹി യർസുഖു മൻ യശാ വഹുവൽ ഖവിയുൽ അസീസ്.
തൻ്റെ അടിമകളോട് അലിവുള്ളവന അല്ലാ. അവൻ ഉദ്ദേശിച്ചവർക്ക് അവൻ ഉദ്ദേശിക്കുന്നതൊക്കെ കൊടുക്കും. അല്ലാഹു നമുക്ക് കരുണ ചെയ്യട്ടെ. ഇനി കേട്ടോളൂ, മങ്കാന യുരീദു ഹർസൽ ആഖിറാ, ആഖിറത്തിന്റെ കൃഷിയാണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കൊടുക്കും എന്നല്ല പറഞ്ഞത്. നസീദ ലഹു ഫീ ഹർസിഹി, അവന്റെ ആ ആഖിറത്തിന്റെ കൃഷിയിൽ അല്ലാഹു കൂടുതൽ കൊടുക്കും, കൂടുതൽ കൊടുക്കും. ആഖിറത്തിന്റെ കൃഷിയാണ് ഒരാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കൊടുക്കുമെന്നല്ല പറഞ്ഞത്. ആഖിറത്തിന്റെ കൃഷിയാണ് ഒരാൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ അത് കൊടുക്കുമെന്നല്ല പറഞ്ഞത്, അത് കൂടുതൽ കൊടുക്കും. അല്ലാഹു കരുണ ചെയ്യട്ടെ. ഇനി കേട്ടോളൂ, വമൻ കാന യുരീദു ഹർസ ദുനിയാ, ദുനിയാവിന്റെ കൃഷിയാണ് ഒരാളുടെ മോഹമെങ്കിൽ, നുതിഹി മിൻഹ, അതേ കൊടുക്കൂ. ആഖിറത്തിന്റെ ആണെങ്കിൽ കൂടുതൽ കൊടുക്കും, ദുനിയാവിൻ്റെതോ ആ ആഗ്രഹിച്ച അത്രേ കൊടുക്കും. ദുനിയാവ് അത്രയല്ലേ ഉള്ളൂ. ആഖിറത്തിൽ അല്ലാഹു കൂടുതൽ തരുന്നത് അവന്റെ അലിവാണ്, അവന്റെ ഇഷ്ടമാണ്. സൂറത്ത് ശുറാം ഈ ആയത്തുകൾ സൂറത്ത് ശുറയിലെ 19-20 ആയത്തുകളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞല്ലോ, ഇന്നൽ മുഅ്മിന ഇദാ അദ്നബ കാനത് നുഖ്തതുൻ സൗദാഉ ഫീ ഖൽബിഹി, ഒരാൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ ഹൃദയത്തിൽ കറുത്ത അടയാളം, അങ്ങനെ ഒരു പുള്ളി വന്ന് വീഴും. എന്നിട്ടോ ഫഇൻ താബ വനസ ഫസ്തഗ്ഫറ, അതിൽ നിന്ന് പശ്ചാത്തപിച്ച് ഇസ്തിഗ്ഫാർ ചെയ്ത് അതിൽ നിന്ന് വന്നാൽ, സുഖില ഖൽബുഹു, ആ കറുത്ത അടയാളം കഴുകി കളഞ്ഞു, അവന്റെ ഹൃദയം കഴുകപ്പെട്ടു എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരാള് തൗബ ചെയ്യുന്നില്ല, പശ്ചാത്തപിക്കുന്നില്ല, തെറ്റുകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കന്നെ, എന്നാൽ തെറ്റിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആ കറുത്ത അടയാളം കൂടിക്കൂടി അവന്റെ ഹൃദയം അങ്ങ് കരിവാളിക്കും. ഫദാലിക റവാനുല്ലദീ ദക്കറഹുല്ലാഹു ഫീ കിതാബി, ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഈ ഹദീസ് പറയുന്നുണ്ട്. ഖുർആൻ കൊണ്ട് ഹബീബായ നബി തങ്ങൾ ഈ അനുഭവത്തെ, അല്ലെങ്കിൽ ഈ രീതിയെ, ഈ അവസ്ഥയെ കൃത്യമായി തന്നെ അടിസ്ഥാനപ്പെടുത്തുന്നുണ്ട്. ഖുർആനിൽ ഇത് പറയുന്നുണ്ടെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് സൂറത്തുൽ മുത്തഫിഫീന്റെ 14-ാമത്തെ ആയത്തങ്ങ് ഓതി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ, തെറ്റുകുറ്റങ്ങൾ ചെയ്യുമ്പോൾ ഹൃദയത്തിലേക്ക് കറുത്ത അടയാളം വരും. അങ്ങനെ കറുത്ത അടയാളം വരുന്നവരാണ് റബ്ബ് നിസ്സാരരാക്കിയവർ. അള്ളാഹു നിസ്സാരരാക്കിയവരിൽ നമ്മൾ പെടാതിരിക്കണം എന്ന പ്രതിജ്ഞ ഇന്നത്തെ ദിവസത്തിന്റെ ദുആ തരുന്ന സന്ദേശം, ഇന്നത്തെ വിറുത് തരുന്ന സന്ദേശം അതാ. ഇനി കേട്ടോളൂ, ഇനി കേട്ടോളൂ, റബ്ബിനെ മറന്നാൽ നമുക്ക് നന്മ ചെയ്യാൻ പറ്റൂല. എന്താണ് ഇപ്പൊ നന്മ? നന്മ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എത്താനുള്ളതല്ലേ. റബ്ബിനെ മറന്നാൽ നമുക്ക് നന്മ ചെയ്യാൻ പറ്റൂല. അല്ലാഹില്ലാതെ ഒരു നന്മ എന്താ? അത് നന്മയാവൂ. അടിസ്ഥാനപരമായി ഈമാൻ വേണ്ടേ? ഹൃദയത്തിൽ അല്ല വേണം, അപ്പോഴാ നന്മ നന്മയാവൂ. അല്ലെങ്കിൽ ആളുകളെ ബോധിപ്പിക്കലൊക്കെ ആവും. കഴിഞ്ഞ പ്രാവശ്യങ്ങൾക്ക് നമ്മൾ സംസാരിച്ച വിഷയമാണ്, ആളുകളെ ബോധിപ്പിച്ച് ചെയ്യലായിപ്പോ. അങ്ങനെയല്ല, ഹൃദയത്തിൽ അല്ല വേണം. ഹൃദയത്തിൽ നന്മ ഹൃദയത്തിൽ അല്ല ഉണ്ടായാൽ ആ നന്മയാവും. റബ്ബിനെ മറന്ന നന്മയില്ല. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഔസഹും ഔഫുസഹും ഉലാഇകഹുൽ ഫാസിഖൂൻ. തെമ്മാടികൾ ആരാണെന്ന് അറിയോ? അള്ളാഹനെ മറന്ന് ജീവിക്കുന്നവരാ. അവരെ പോലെ നിങ്ങളാവരുത്. ഫഅൻസാഹും അൻഫുസഹും, നിങ്ങൾക്ക് പിന്നെ നന്മ ചെയ്യാനുള്ള അവസരം അള്ളാഹ തരൂല. നിങ്ങൾ അള്ളാഹനെ മറന്ന് ജീവിക്കരുത്. വ്യാഖ്യാനത്തിൽ കാണാം, അൻ യുഖദ്ദിമു ലഹാ ഖൈറ, റബ്ബിനെ മറന്ന് ജീവിച്ചാൽ നമുക്ക് ഒരു നന്മയും ചെയ്യാൻ പറ്റില്ല. കുറച്ചൊക്കെ നന്നായില്ലെങ്കിൽ ഒട്ടും നന്മ ഉണ്ടാവില്ല എന്നാ പറഞ്ഞതിനർത്ഥം. കുറച്ചൊക്കെ നമ്മൾ നന്നാവാൻ നമ്മളായിട്ട് ആഗ്രഹിച്ചു വരണം, എന്നാൽ ലാസ്റ്റിൽ കൊണ്ടുവന്നിട്ട് നന്നാക്കലൊന്നും നടക്കൂല സഹോദര സഹോദരി. അള്ളാഹു നമുക്ക് നന്നാവാൻ തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ജീവിതകാലത്ത് എന്തൊക്കെ ആയിരുന്നു അത് തന്നെയായിരിക്കും നമ്മുടെ മരണാനന്തരവും. ഈ ഭൂമിയിലാവട്ടെ, അള്ളാഹുവിന്റെ മുന്നിലെ രേഖയിലാവട്ടെ, അള്ളാഹു സ്ഥിരപ്പെടുത്താം. അദ്ദേഹം എങ്ങനെ ഉണ്ടായിരുന്നു? അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം കൃത്യമായി ജമാഅത്തായി നിസ്കരിക്കുന്ന ആളായിരുന്നു. അദ്ദേഹം ധാരാളം ദാനധർമ്മം ചെയ്യുന്നവരായിരുന്നു. ആ സഹോദരി എങ്ങനെയുണ്ട്? ആരുടെയും കുറ്റം പറയില്ല.
എന്റെ വല്യമ്മ മരിച്ചപ്പോ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, എല്ലാരും പറഞ്ഞ ഒരു വർത്താനമുണ്ട്. ഒരാളുടെയും ഒരു കുറവോ ന്യൂനതയോ ഇത്ര വർഷം നിരീക്ഷിച്ചിട്ട് അവരുടെ വായിൽ നിന്നും ഒരാവശ്യമില്ലാത്ത സംസാരം തന്നെ ഉണ്ടായിട്ടില്ല. അവരൊക്കെ സ്വഹീഹുൽ ബുഖാരി മുസ്ലിം ഒന്നും ഓതിയ ആളുകളൊന്നുമല്ല, ഒരു സാധാരണ നാട്ടിൻ പുറത്ത സാധാരണ അവസ്ഥയിലൂടെ ഹക്കും ബാത്തിലും തിരിച്ചറിഞ്ഞു വളർന്ന ഒരു മഹാനായ വാപ്പാടെ മോളായിരുന്നു. 19 വയസ്സൊക്കെ ജീവിച്ചിട്ട് ഈ നന്മയുടെ സന്ദേശം മരണാനന്തരം തലമുറകളിൽ എത്തിച്ചു കൊടുക്കാൻ പോയി കഴിഞ്ഞു എന്നുള്ളത്, അവരാ പോയതിനു ശേഷവും ജനങ്ങളത് സ്മരിക്കുന്നു എന്നുള്ളത് ഒരു മഹത്തായ നന്മയാണത്, ഒരു വലിയ ഭാഗ്യമാണ്. അള്ളാഹു നമുക്കും തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഇന്ന നഹ്നു നുഹിയിൽ മൗത വ നക്തുബു മാ ഖദ്ദമു വ ആഥാറുഹും. നമ്മൾ ചെയ്ത നന്മയും തിന്മയൊക്കെ അള്ളാഹുന്റെ മുന്നിലുണ്ട്. വ ആഥാറുഹും, നമുക്ക് പിന്നാലെ വരുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ നമ്മൾ ചെയ്തതെന്തോ അതും റബ്ബിന്റെ മുന്നിൽ രേഖ. നമ്മളെ പറ്റി ഒരാൾ നല്ലത് പറയാൻ കഴിയുന്ന അവസ്ഥ, നമ്മളൊരു മോശക്കാരനായിരുന്നു, അയാൾ നിസ്കാരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ആൾ ശരിയല്ല, ഹൃദയം കൊള്ളൂല, അയാളുടെ ഉള്ളു നല്ലതല്ല, അങ്ങനെയൊക്കെ പറയുന്ന അവസ്ഥ നമ്മളെ കുറിച്ച് അങ്ങനെ ഉണ്ടാവരുത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്നത്തെ പ്രാർത്ഥന നമുക്ക് തരുന്ന സന്ദേശം, നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്ത് സ്വയം നിസ്സാരരാവല്ലേ എന്ന സന്ദേശം അള്ളാഹു നിറവേറ്റാൻ തൗഫീഖ് നൽകട്ടെ. ഇനി നോക്കിക്കോളൂ, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു ഹദീസാണിത്. നമ്മുടെ ഇന്നത്തെ അവസ്ഥ എന്താ? നമ്മൾ സ്വയം ഇങ്ങനെ നിസ്സാരരായിക്കൊണ്ടിരിക്കുക. എന്താ നമ്മുടെ അവസ്ഥ? നമ്മൾ നല്ലോണം ഇബാദത്തൊക്കെ ചെയ്യും, എന്നിട്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ ഹറാം ചിന്തിക്കും, ഹറാം കാണും, അല്ലെങ്കിൽ ഹറാമിലേക്കുള്ള നീക്കുപോക്കുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കും. തനിച്ചിരുന്നാൽ തെറ്റും കുറ്റവും അതുപോലെ തന്നെ പാപവുമൊക്കെ മനുഷ്യൻ ആലോചിച്ചു കൂട്ടുന്ന ഒരവസ്ഥ. തനിച്ചിരിക്കുമ്പോഴാ ഹറാമായ ചാറ്റിംഗ് എടുത്താൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ചെയ്യാം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ, റബ്ബ് എല്ലാവരും നന്നാക്കട്ടെ, അള്ളാഹു പൊറുത്തു തരട്ടെ. ഏതായാലും നോക്കിക്കോളൂ, ഹബീബ് പഠിപ്പിച്ചല്ലോ ആൻ സൗബാൻ റളിയല്ലാഹു അൻഹു അനിൽ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഹദീസാണ്. ഇമാം ഇബ്നു മാജയുടെ സുനനിൽ ഈ ഹദീസ് കാണാം. റസൂലുള്ള പഠിപ്പിക്കുന്നു, ലഅഅലമന്ന അഖ്വാമം മിൻ ഉമ്മത്തി യതൂന യൗമൽ ഖിയാമത്തി ബിഹസനാതിൻ അംസാലി ജിബാൽ, പർവതം പോലെ വലിപ്പോൾ അഅമലുമായി ഖിയാമത്ത് നാളിൽ വരുന്ന എന്റെ സമൂഹത്തിൽപ്പെട്ട ആളുകൾ എനിക്ക് ശരിക്കറിയാം. അവർ വന്നു കഴിഞ്ഞാൽ ജഅലഹല്ലാഹു ഹബാ മൻസൂറ, പർവ്വതം പോലെ കടുപ്പത്തിലും ദൃഢതയിലും വലിപ്പത്തിലുമുള്ള അവരുടെ അമലുകളെ പൊടി പോലെ അള്ളാഹു ചെറുതാക്കി പറപ്പിച്ചു കളയുമെന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് കേട്ട സ്വഹാബികൾ ഞെട്ടിപ്പോയി. ഹദീസ് നിവേദനം ചെയ്യുന്ന സ്വഹാബി ശ്രേഷ്ഠൻ മഹാനായ സൗബാൻ റളിയല്ലാഹുവിനെ ചോദിച്ചു, യാ റസൂലല്ലാഹ് സിഫ്ഹും ലന, നബിയെ അവരെ പറ്റി ഒന്ന് പറയോ, എന്തിനാണെന്നറിയോ? ജല്ലിഹും ലന, അവരെ കുറിച്ചൊന്ന് വ്യക്തമാക്കിത്താ നബിയെ, എന്തിനാണെന്നറിയോ? അല്ലാഹ് ും ഞങ്ങൾക്ക് ആ സ്വഭാവം ഉണ്ട്, അതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയാ, അവരെ പറ്റി പറയോ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് അവരെ പറ്റി അറിയില്ല, നഹ്നു ലാ നഅലമു, നിങ്ങൾക്ക് അവരെ പറ്റി അറിയില്ല, നമുക്ക് അറിയില്ല അവരെ പറ്റി, പക്ഷെ കേട്ടോളൂ, അമാ ഇന്നഹും ഇഖ്വാനുക്കും, നിങ്ങളുടെ പിൻഗാമികളാ ആ കൂട്ടര്, ആര്? പർവ്വതത്തിന്റെ കടുപ്പത്തിലും വലിപ്പത്തിലും പർവ്വതത്തിന്റെ സമാനതകൾ പുലർത്തുന്ന വലിയ വലിയ അമലുകളെ നിമിഷാർത്ഥങ്ങൾ കൊണ്ട് അള്ളാഹു പൊടിയാക്കി പറപ്പിച്ചു കളയുന്ന ആ ഹതഭാഗ്യവാന്മാരായ അമലുള്ള ആളുകളുണ്ടല്ലോ, അവർ നിങ്ങളുടെ പിൻഗാമികളാ. നിങ്ങളുടെ കുടുംബത്തിലായിരിക്കാം, കൂടപ്പിറപ്പുകളിലായിരിക്കാം, കേട്ടോളൂ അവരുടെ പ്രത്യേകത. അവരുടെ പ്രത്യേകത വയഹുദൂനമിനല്ലായിരിക്കും, അവർ രാത്രിയൊക്കെ നിസ്കരിക്കുന്നവരാ, അവർ തഹജ്ജുദ് നിസ്കരിക്കുന്നവരാ, അവർ തറാവീഹ് നിസ്കരിക്കുന്നവരാ, അവർ ഒരുപാട് നന്മ ചെയ്യുന്നവരാ. വലാകിന്നഹും, പക്ഷെ അവരുടെ പ്രത്യേകത, അഖ്വാമുൻ ഇദാ ഖലൂ ബിമഹാരിമില്ലാ, അല്ലാഹ് ഹറാമാക്കിയ കാര്യങ്ങളിൽ അവർ തനിച്ച് ആകുന്ന നേരത്ത്, ഇൻതഹകൂഹാ, അതിലേക്ക് അവർ ലയിച്ചു ചേരുന്നവരാ. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ, ഇന്നത്തെ വിറുത് നമ്മുടെ മുന്നിൽ തരുന്ന, ഇന്നത്തെ ദുആ നമ്മുടെ മുന്നിൽ തരുന്ന ഏറ്റവും വലിയ മെസ്സേജ്, അല്ലാഹുമ്മ ലാ തഖ്ദുൽനി ഫീഹി ലിതഅറുദി മഅസിയതിക, പടച്ച റബ്ബേ, നീ നിസ്സാരപ്പെടുത്തുന്നവരിൽ തെറ്റ് ചെയ്തുകൊണ്ട് നിസ്സാരപ്പെട്ടവനായി മാറാൻ എന്നെ നീ അങ്ങനെ ആക്കല്ലേ അല്ലാ. അങ്ങനെയാണ് ഇന്നത്തെ ദുആന്റെ ആദ്യത്തെ വചനം. രണ്ടാമത് കേട്ടോളൂ, വലാ തദരിബിനി ബി സിയാത്തി നിഖ്മതിക,
പടച്ചോനെ നിന്റെ ശിക്ഷ കൊണ്ട് എന്നെ നീ നിന്റെ ശിക്ഷയുടെ ചാട്ട കൊണ്ട് നീ എന്നെ അടിക്കല്ലേ എന്ന രണ്ടാമത്തെ വാക്ക്. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു എന്ന മഹാനായ സ്വഹാബി ഹബീബിൽ നിന്നും പഠിച്ച കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അബു നുഐം തങ്ങൾ അദ്ദേഹത്തിന്റെ ഹിലിയയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ ശിക്ഷ നമ്മളിൽ വരുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ, ഈ ഭൂമിയിൽ കിട്ടുന്ന ശിക്ഷ എന്താണെന്ന് അറിയോ? പടച്ചോ നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ തന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ശിക്ഷ. ഈ ഭൂമിയിൽ അള്ളാഹു തരുന്ന ഏറ്റവും വലിയ ശിക്ഷ നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ തരുന്നില്ല എന്നുള്ളതാ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇന്ന ലില്ലാഹി ഉഖൂബാത് ഫിൽ ഖുലൂബി വൽ അബ്ദാൻ ളന്നുക ഫിൽ മഈശ വവഹ്നു ഫിൽ ഇബാദ വമാ ളുരിബ അബ്ദു ബി ഉഖൂബതിൻ അഇലമ മിൻ ഖസ്വതിൽ ഖുലൂബ്. അള്ളാഹുവിന് ഈ ഭൂമിയിൽ ഒരുപാട് തരത്തിലുള്ള ശിക്ഷകളുണ്ട്. ഈ ഭൂമിയിൽ അള്ളാഹു നടപ്പാക്കുന്ന ഒരുപാട് തരത്തിലുള്ള ശിക്ഷയുണ്ട്. അത് ശരീരത്തിലുണ്ട്, അത് മനുഷ്യന്റെ ഹൃദയത്തിലുണ്ട്. അള്ളാഹു തരുന്ന ശരീരത്തിലെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ശിക്ഷ നമ്മുടെ ഹൃദയം കടുപ്പമുള്ള ഒരു ഹൃദയമായി മാറുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ നന്നാവാൻ നമ്മൾ ആഗ്രഹിക്കാം, അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കാം, കുറെയൊക്കെ ഒന്ന് ശ്രമിക്കണം, കുറെയൊക്കെ ക്ഷമിക്കണം. നമുക്ക് നമ്മുടേതായ തീരുമാനങ്ങൾ ഉണ്ടാവണം. നന്മ ചെയ്യാൻ തീരുമാനിച്ചാൽ നന്മയിൽ തന്നെ ഉറച്ചു നിൽക്കണം. തിന്മ ചെയ്യാൻ നമ്മൾ തീരുമാനിക്കുന്നോടത്ത് തിന്മയെ അവഗണിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാക്കിയെടുക്കണം, അതിനുവേണ്ടി ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ തിന്മ എന്ന് തോന്നുന്ന ഭാഗത്തേക്ക് അതിന്റെ പിന്നാലെ പോകുന്ന ശീലങ്ങളൊക്കെ ഒഴിവാക്കണം. ഒരു ഹറാമായ കാര്യം കാണാൻ ആരും കാണുന്നില്ല, അങ്ങോട്ട് നോക്കിയപ്പോൾ കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ അള്ളാഹു കാണുന്നുണ്ടെന്ന് തോന്നലിൽ അതിനെ സ്വയം നിയന്ത്രിക്കാൻ നമുക്ക് കഴിയണം. ഒരു ഹറാമ് പറയാൻ കിട്ടിയ അവസരം അള്ളാഹു കേൾക്കുന്നുണ്ട് എന്ന് തോന്നലിൽ സ്വയം അത് നിയന്ത്രിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കേട്ടോളൂ, മഹാന്മാരെ പഠിപ്പിക്കുന്നു, ഓഫീസ് ശഹരി റമദാന മിനൽ മുനാസിബി ജിദ്ദലിൽ മുഅ്മിനിയായി യത്തുലബ മിർ റബ്ബിഹി ബിൽ ഇളാഫത്തി ഇലൽ മഗ്ഫിറ. റമദാൻ വരുമ്പോൾ അതിന് ഏറ്റവും നല്ല മാർഗം അള്ളാഹുവോട് മഗ്ഫിറത്ത് തേടിക്കൊണ്ടിരിക്കുക, പൊറുക്കാൻ തേടിക്കൊണ്ടിരിക്കുക, വെറുതെ ഇങ്ങനെ പാപമോചനം തേടിക്കൊണ്ടിരിക്കുക. പടച്ചോനെ പാപം ചെയ്തവന പാപത്തിന്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞു തരണേന്ന് ഇങ്ങനെ ദ്വാരുന്നുകൊണ്ടിരിക്കുക. അതൊക്കെയാണ് ഇതിനു വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഏതായാലും പടച്ച റബ്ബിന്റെ സഹായമില്ലാതെ നമുക്ക് നന്നാവാൻ കഴിയില്ല. ആ സഹായം ചോദിക്കേണ്ടത്, അള്ളാഹുന്റെ സഹായം കൊണ്ട് നമ്മൾ നന്നാവുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മളെ അള്ളാഹു നിസ്സാരപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്ന് നമുക്ക് അതിജയിക്കാൻ കഴിയുക എന്നതാണ്. ഇന്നത്തെ ദുആന്റെ സന്ദേശം അള്ളാഹു നിസ്സാരപ്പെടുത്തുന്നവരിൽ പെട്ടുപോവല്ലേ എന്നുള്ളതാണ്. അള്ളാഹു നിസ്സാരപ്പെടുത്തുന്നത് എങ്ങനെയാ? ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഏതായാലും പരിശുദ്ധ ഖുർആന്റെ ഒരൊറ്റ ആയത്ത് കൂടി പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സൂറത്ത് നൂറിന്റെ 21-ാമത്തെ ആയത്ത്. بسم الله الرحمن الرحيم يا ايها الذين امنوا لا تتبعوا خطوات الشيطان ومن يتبع خطوات الشيطان فانه يأمر بالفحشاء والمنكر. പിശാചിന്റെ വഴികളിലേക്ക് പോവല്ലേ, പിശാച് നിങ്ങളെ തിന്മയാ നിർബന്ധിക്കുന്നത് എന്ന് ഖുർആൻ. വലൗലാ ഫളുല്ലാഹി അലൈക്കും വറഹ്മതുഹു, അല്ലാഹുവിന്റെ ഔദാര്യവും അവന്റെ കാരുണ്യവും നിങ്ങളിൽ ഇല്ലായിരുന്നുവെങ്കിൽ മാ സകാമിയൂകും മിൻ അഹദ് ഒരാളും ഒരിക്കലും നന്നാവൂല. ഒരാള് നന്നായത് അള്ളാഹുവിന്റെ ഔദാര്യമാ, ഒരാള് നന്നായത് അള്ളാഹുവിന്റെ സഹായമാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹ ഉദ്ദേശിക്കുന്നവരെയാ അവൻ നന്നാക്ക. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും വല്ലാഹു സമീഉൻ അലീം. അല്ലാഹു എല്ലാം കേൾക്കുന്നവനും എല്ലാം ഉള്ളും പുറവും സസൂക്ഷ്മം അറിയുന്നവനാണ്. അല്ലാഹു നന്നാക്കി തരട്ടെ. അപ്പോൾ ഇന്നത്തെ ദുആന്റെ ഏറ്റവും വലിയ സന്ദേശം, റബ്ബ് നിസ്സാരപ്പെടുത്തുന്നവരിൽ പെടാതിരിക്കണം. റബ്ബ് നിസ്സാരപ്പെടുത്തുന്നത് ആരാ? ആരെയാ? തിന്മ ചെയ്യുന്നവരെ. അപ്പൊ തിന്മ ചെയ്യാതിരിക്കുക, തിന്മയെ അവഗണിക്കാനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ലാ മൂന്ന് സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അള്ളാഹുവെ ഞങ്ങളെ നീ കബൂലാക്കണേ തമ്പുരാനെ. റബ്ബെ പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണേ. അല്ലാ അള്ളാഹുവേ, ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ നന്മകളിലേക്കും ഞങ്ങളെ നീ ചേർക്കണേ. അല്ലാ അള്ളാഹുവെ, ഒരുപാട് പേര് ദുആരക്കാൻ പറഞ്ഞിട്ടുണ്ട്. റബ്ബെ, ഞങ്ങളുടെ പരിപാടി സ്ഥിരം കാണുന്ന ഒരു സഹോദരൻ ബഹ്റൈനിൽ നിന്നും ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ കാലുമുട്ടുവേദന, റബ്ബെ നീ ശിഫയാക്കുക. അല്ലാ ശിഫയാക്കണേ തമ്പുരാനെ. 4 വർഷമായി അദ്ദേഹത്തിന് നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. വേഗത്തിൽ നാട്ടിലെത്താൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. എളുപ്പമാക്കണേ അല്ലാ. അള്ളാഹുവെ, ആ സഹോദരന ചെറുപ്പക്കാരന് വലിയ കടബാധ്യതകളുണ്ട്, വീട്ടിൽ കൊടുക്കണേ. അല്ലാ അള്ളാഹുവേ, മക്കൾക്ക് ഉമ്മയോട് ഇഷ്ടമില്ല പ്രത്യേകം ദുആ ചെയ്യാൻ. ബന്ധുക്കളൊന്നും പരിഗണിക്കുന്നില്ല, അവരാണെങ്കിൽ ഒരു വിധവയുമാണ്. വിദേശത്ത് നിന്നും സങ്കടത്തോടുകൂടി ഉമ്മ പ്രത്യേകം ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. അള്ളാഹുവേ, മക്കൾക്ക് ഉമ്മയോട് ആദരവും ബഹുമാനവും സ്നേഹവും തോന്നാൻ നീ ഭാഗ്യം നൽകുക. അല്ലാ എല്ലാ മാതാപിതാക്കളുടെയും ഇസ്സത്ത് നീ നിലനിർത്തണേ. അല്ലാ PSC എഴുതിയവർക്കും മറ്റ് എക്സാം എഴുതിയവർക്കും ഇന്റർവ്യൂ പലതും അറ്റൻഡ് ചെയ്തവർക്കും വേണ്ടി ദുആരക്കാൻ ഒരുപാട് വസീയത്തുകൾ വാട്സാപ്പിൽ മറ്റുമായി വരുന്നുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും അർഹമായ വിജയം നൽകണേ. അല്ലാ ഉപകാരം നൽകണേ. അല്ലാ ഈ പരിശുദ്ധ റമളാനിൽ ഒരുപാട് പേർക്ക് വേണ്ടി, മരിച്ചുപോയ ഒരുപാട് പേർക്ക് വേണ്ടി ദുആരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പലരുടെയും ആണ്ട് ദിവസങ്ങളും മറ്റുമൊക്കെയാണ്. അള്ളാഹുവേ, ഞങ്ങളുടെ മരണപ്പെട്ടവരുടെ ഖബർ സ്വർഗമാക്കണേ. അല്ലാ തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ മാപ്പാക്കണേ തമ്പുരാനെ. കാലുവേദന, ഊരവേദന, മുട്ടുവേദന, തലവേദന ധാരാളം ആളുകൾ ദ്വാരക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ശിഫ നൽകുക. അല്ലാ കാലുവേദന ഉള്ളവർക്ക്, ഊരവേദന ഉള്ളവർക്ക്, മുട്ടുവേദന ഉള്ളവർക്ക്, തണ്ടല് വേദന, തലവേദന, റബ്ബേ ശിഫ നൽകണേ. അല്ലാ ശിഫ നൽകണേ. അല്ലാ മക്കളുടെ ഇടപാടുകൾ റാഹത്തായി കടം തീരാൻ, കച്ചവടങ്ങളൊക്കെ ബർക്കത്താവാൻ വേണ്ടി സ്ഥിരമായി പരിപാടി കാണുന്ന ധാരാളം മാതാപിതാക്കൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവരുടെ മക്കളുടെ ബിസിനസ്സുകളൊക്കെ ബർക്കത്താക്കി കൊടുക്കണേ. അല്ലാ കടം വീടി കരകയറാൻ നീ തൗഫീഖ് നൽകണേ. അല്ലാ കൊല്ലം ജില്ലയിലെ കരിനാഗപ്പള്ളിയിൽ നിന്നും നാസർ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹത്തിന്റെ പിതാവിന് സുഖമില്ല, പ്രത്യേകം ദുആ ചെയ്യാൻ. ശിഫ നൽകണേ. അല്ലാ ശിഫ നൽകണേ. അല്ലാ ശിഫ നൽകണേ. അല്ലാ അള്ളാഹുവേ റബ്ബേ, ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹലാലായ മുറാദ് ഹാസിലാക്കണേ. അല്ലാ അള്ളാഹുവേ, പരിശുദ്ധ റമളാന്റെ എല്ലാ അനുഗ്രഹങ്ങളിലും ആനുകൂല്യങ്ങളിലും ഞങ്ങളെ ചേർക്കണേ. അല്ലാ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ. അല്ലാ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ. അല്ലാ അള്ളാഹുവേ, പണവും മറ്റുമായും ഒക്കെ ഹദിയ ചെയ്യുന്നവരുണ്ട് റബ്ബേ, എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ. അല്ലാ ആ സന്തോഷം നീ അവർക്ക് ആഖിറത്തിൽ നൽകണേ. അല്ലാ അള്ളാഹുവേ റബ്ബെ, അവസാനം നന്നായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ ചേർക്കണേ. അല്ലാ ربنا ارحمهم كما ربونا صغارا بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم السلام عليكم ورحمه الله تعالى وبركاته.